ഭഗവാനെ ഈശ്വര നല്ലത് ചെയ്താൽ നല്ലത് കിട്ടില്ല. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ബെല്ലിംഗ് ഓറ എന്ന ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ റിവ്യൂവുമായിട്ടാണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതങ്ങ് ചെയ്ത് കളയടേ. തൊട്ടടുത്തുള്ള അടിച്ചു കൊടുക്കാം. ശരി, അപ്പോൾ നേരെ വീഡിയോ. ആദ്യം തന്നെ നമുക്ക് മെറ്റീരിയലിനെ കുറിച്ച് നോക്കാം. ഫൈബർ മെറ്റീരിയൽസാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഫൈബർ മെറ്റീരിയൽസ് തന്നെ ആയതുകൊണ്ട് ഒരുപാട് വെയിറ്റ് കുറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കമ്പനി ഫൈബർ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി വെയിറ്റ്, വെയിറ്റ് എന്ന് പറയുമ്പോൾ 95 കിലോയാണ് ഉള്ളത്. 95 കിലോയിൽ 23 കിലോയും ബാറ്ററിയുടെ വെയിറ്റാണ് വരുന്നത്. നമ്മൾ ഗാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ ഒരു കാരിയർ കൊടുത്തിട്ടുണ്ട്. കാരിയറിൽ നമുക്ക് ആവശ്യമുള്ള വെയിറ്റുള്ള സാധനങ്ങളും അതിലിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തതായി ടെയിലർ വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് ടെയിലാം ചെയ്തിട്ടുള്ളത്. അതിൽ കോം ഫിനിഷിംഗ് ആണ് എടുത്ത് കാണിക്കുന്ന ഒരു ഡിസൈൻ. അത് മറ്റ് വണ്ടികളിൽ നിന്ന് വളരെയധികം ഈ വണ്ടിയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. സ്റ്റോറേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം ബൂട്ട് സ്പേസിലേക്ക് പോവാം. ബൂട്ട് സ്പേസ് വളരെ കുറവാണ്. എങ്കിൽ തന്നെ ആണെങ്കിലും നമുക്ക് അവരുടെ ചാർജറും പിന്നെ കുറച്ച് പേപ്പേഴ്സോ അങ്ങനെ എന്തെങ്കിലും പറ്റും. പിന്നെ ഫ്രണ്ടിലൊരു സ്റ്റോറേജ് ഉണ്ട്. അത് അത്യാവശ്യം പേപ്പേഴ്സ്, ഫോൺ ഇതെല്ലാം കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് തന്നെയാണ്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, നമുക്കിതിൽ ഫോൺ ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഫ്രണ്ട് സ്റ്റോറേജിൽ തന്നെയാണ് ഇതിൻ്റെ ചാർജറും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അടുത്തായി നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കാം. ഡിസ്പ്ലേയിൽ നമുക്ക് സ്പീഡോമീറ്റർ ഇതിലുണ്ട്. ഡിജിറ്റൽ സ്പീഡോമീറ്റർ ആണുള്ളത്. അത് പോയിട്ട് 4 മോഡ്സ് നമുക്ക് 1, 2, 3, 4 എന്ന് പറഞ്ഞ് 4 മോഡ്സ് ഇത് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതിനുപരി തന്നെ നമുക്ക് ബാറ്ററി ലെവൽ എത്രയാണെന്ന് അറിയാനുള്ള ഒരു ഇൻഡിക്കേറ്റർ അവിടെ ഉണ്ട്. ഇൻഡിക്കേറ്ററിൽ തന്നെ 4 മോഡ്സാണ് ബാറ്ററി ലെവലിൽ വരുന്നത്, 4 എണ്ണമാണ് വരുന്നത്. അതിനുശേഷം നമുക്ക് കിലോമീറ്റർ എത്രയെന്ന് അറിയാനുള്ളതുണ്ട്. വിവിധതരം ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ലൈറ്റിംഗ് ഉണ്ട്. അത് പോയിട്ട് തന്നെ നമുക്ക് പാർക്കിംഗ് മോഡ് അങ്ങനെയുണ്ട്. നമ്മുടെ തന്നെ ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇതിൽ തന്നെ നമുക്കിപ്പോൾ റെഡി എന്ന് കാണാം. റെഡി എന്ന് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാം, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ തന്നെ റെഡി എന്ന് പറയും. പക്ഷേ വണ്ടി മൂവ് ആവണമെങ്കിൽ നമുക്ക് ഈ പാർക്കിംഗ് മോഡ് മാറണം. ഓവറോൾ എക്സ്റ്റീരിയൽ കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റ് ഇലക്ട്രിക് ബൈക്കുകളെ അല്ലെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. ടയറിലേക്ക് നോക്കുകയാണെങ്കിൽ ആക്റ്റീവ സ്കൂട്ടി അതേപോലെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഇത്തിരി സൈസുള്ള ടയർ തന്നെയാണ് ഇതിനുള്ളത്. അതേപോലെ തന്നെ അലോയ് വീൽസാണ്, സ്റ്റൈലിഷ് ആയിട്ടുള്ള അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ ഒരു മറ്റ് ബൈക്കുകളും മറ്റ് സ്കൂട്ടികളും വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഒരു അൺകംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. റിയർ ബ്രേക്കിംഗ് സിസ്റ്റത്തെ നോക്കിക്കഴിഞ്ഞാൽ ഡ്രം ബ്രേക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. ആവശ്യത്തിന് നല്ലൊരു ബ്രേക്കിംഗ് തന്നെ നമുക്കതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. സീറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന സീറ്റ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ സീറ്റിൻ്റെ മെറ്റീരിയൽ ഇച്ചിരി പുവറാണ്. ഇച്ചിരി സ്പോഞ്ച് ആണെങ്കിൽ തന്നെയും ഇച്ചിരി ഹാർഡായിട്ടുള്ള സ്പോഞ്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വെയ്റ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 150 കിലോയാണ് കമ്പനി പറയുന്ന വെയ്റ്റ് കപ്പാസിറ്റി. എങ്കിലും ഒരു 180 കിലോ വരെ നമുക്ക് സുഖമായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണിത്. അടുത്തതായി നമുക്ക് ബാറ്ററി നോക്കാം. 72 വോൾട്ട് 40 AH ബാറ്ററിയാണ് വന്നിട്ടുള്ളത്. നമുക്കിനി ബാറ്ററി ഒന്ന് കണ്ടാലോ.
ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ ചാർജർ വയ്ക്കാനുള്ള സ്പേസ് ആണ്. ഇപ്പോ പൊതുവേ കമ്പാരിറ്റീവ്ലി സ്പേസ് കുറവാണ് എങ്കിൽ തന്നെ ആണെങ്കിലും ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. നമ്മൾ ചാർജറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നോർമൽ പ്ലഗിൽ പ്ലഗ് ചെയ്യാൻ പറ്റുന്ന ചാർജർ ചാർജിംഗ് പ്ലഗ് തന്നെയാണ് ഉള്ളത്. അടുത്തത് ബാറ്ററി ഡിറ്റാച്ചബിൾ ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇ എൽ സി ബി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇ എൽ സി ബി ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒറ്റ കൈ കൊണ്ട് തന്നെ വലിച്ചു പൊക്കിയെടുക്കാം. ഏതാണ്ട് 23 കിലോ ഉണ്ടെങ്കിൽ പോലും നമുക്ക് സുഖമായി വലിച്ച് ഉരിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ബാറ്ററി ചെയ്തിട്ടുള്ളത്. നമുക്ക് ചാർജിങ് പോർട്ട് വരുന്നത് ഇവിടെയാണ്. ബാറ്ററി ഊരാതെ ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ചാർജ് ചെയ്യാം. ഇതിൻ്റെ മോട്ടർ എന്ന് പറയുന്നത് വീലിൽ കൂടെയാണ് വരുന്നത്. വീലിൽ വരുന്ന മോട്ടറിനെ ഹബ് മോട്ടർ എന്നാണ് പറയുന്നത്. 2500 വോൾട്ട് ഹബ് മോട്ടറാണ് ബെല്ലിങ് ഓറയ്ക്കുള്ളത്. ഹബ് മോട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് ചെയിൻ ആവശ്യമില്ല. ഈ വീലിൽ തന്നെയാണ് ഈ മോട്ടറിൻ്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് ചെയിൻ വേണ്ടാത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ബ്രഷ്ലെസ് മോട്ടോഴ്സും കൂടെയാണ്. ബെല്ലിങ് ഓറ നമുക്ക് 3 രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം. നോർമലി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ബാക്കി സ്കൂട്ടറുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ നോർമലി സ്റ്റാർട്ട് ചെയ്യാം. 2, നമുക്ക് ഈ റിമോട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ റിമോട്ടിൽ 2 തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ട് ആകും. അതേപോലെ തന്നെ ഇതിൽ തന്നെ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അടുത്തതായി നമുക്ക് ഇവിടുത്തെ പുഷ് ബട്ടൺ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് പുഷ് ബട്ടണിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ആകും. ഇതേപോലെ തന്നെ ഓഫാക്കാനും നമുക്ക് ഈ പുഷ് ബട്ടൺ യൂസ് ചെയ്യാം. അങ്ങനെ 2 കീലെസ് എൻട്രിയും 1 കീ എൻട്രിയുമാണ് ബെല്ലിങ് ഓറയ്ക്കുള്ളത്. ഇതിൻ്റെ റിമോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു അൺലോക്ക് ബട്ടൺ, ലോക്ക് ബട്ടൺ, ഒരു ഇഗ്നീഷ്യം ബട്ടൺ, അതുപോലെ തന്നെ ഒരു അലാറം ബട്ടണുണ്ട്. നമുക്ക് ഈ അലാറം ബട്ടണിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ട് നമ്മൾ വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികളുള്ള ഇടമാണെങ്കിൽ നമുക്ക് ഇത് വെച്ച് അലാറം യൂസ് ചെയ്ത് നമുക്ക് വണ്ടി കണ്ടുപിടിക്കാം. ഓക്കെ, ഇങ്ങനെ അലാറം അടിക്കും. അതേപോലെ തന്നെ നമുക്ക് ഇതൊരു 1 സെക്യൂരിറ്റി സിസ്റ്റമാണ് ബെല്ലിങ് ഓറ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ലോക്ക് ചെയ്ത് വച്ചതിന് ശേഷം ആരെങ്കിലും വണ്ടി ഉരുട്ടി മാറ്റുകയാണെങ്കിൽ അത് അലാറം അടിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ വണ്ടി ലോക്ക് മോഡിലാണ്. വണ്ടി എടുക്കുകയാണ്, ആരെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഈ ഓട്ടോമാറ്റിക്കലി തന്നെ ഇതിൻ്റെ ഹബ് മോട്ടർ ലോക്കാവും. അതാണ് ഇതിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം. അലാറം കേൾക്കുക മാത്രമല്ല ഇതിൻ്റെ മോട്ടർ ലോക്കാവുക കൂടെ ചെയ്യും. ഹാൻഡിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 ബ്രാക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ബ്രാക്കിംഗ് സിസ്റ്റം 2 നമ്മുടെ ഹാൻഡിലാണ് വരുന്നത്. പിന്നെ SM മോഡ് എന്ന് പറയുന്ന ഒരു മോഡുണ്ട്. SM മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗിയർ ചേഞ്ചിങ്, ഈ വണ്ടിയുടെ ഗിയർ ചേഞ്ചിങ് എന്ന് വേണമെങ്കിൽ പറയാം, മോഡ് ചേഞ്ച് ചെയ്യാനുള്ള അതാണ് SM മോഡ്. അപ്പോൾ ഞാൻ സ്പീഡ് മോഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് ലൈറ്റിൻ്റെ സ്വിച്ചാണ് ഈ ബോർഡിൽ വരുന്നത്. ലൈറ്റ് നമുക്ക് ഓണാക്കാനും ഓഫാക്കാനും സ്വിച്ച് വരുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന ബൈക്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർക്ക് സ്വിച്ച് ഇല്ല, പക്ഷേ ഈ വണ്ടിക്ക് ഇപ്പോൾ സ്വിച്ച് ഉണ്ട്. നല്ല ലൈറ്റാണ് വരുന്നത്. ലൈറ്റ് എന്ന് പറയുമ്പോൾ LED ആണ്, LED ലൈറ്റാണ് വരുന്നത് ഇതിൻ്റെ. അത് തന്നെ ആണ് ഇലക്ട്രിക് ബൈക്കിനെ ഇപ്പോൾ കൂടുതൽ ഇലക്ട്രിക് കിട്ടാൻ വേണ്ടി, കൂടുതൽ ദൂരം നമുക്ക് പോകാൻ വേണ്ടി അവർ ചെയ്തേക്കുന്നത് വെറും നമുക്ക് LED ലൈറ്റുകളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ പാർക്കിംഗ് സ്വിച്ച് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ വണ്ടി ഓണാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇവിടെ പാർക്കിംഗ് മോഡ് കാണാൻ പറ്റും. അപ്പോൾ ഈ പാർക്കിംഗ് മോഡ് മാറുന്നതിന് വേണ്ടിയാണ് ഈ പാർക്കിംഗ് സ്വിച്ച്. ഇപ്പോൾ പാർക്കിംഗ് ഇട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ മൂവ് ആവില്ല, പക്ഷേ പാർക്കിംഗ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് മൂവ് ആവും. അതാണ് ഇത് ഒരു സേഫ്റ്റി ഫീച്ചേഴ്സ് തന്നെയാണ്. അടുത്ത ഇൻഡിക്കേറ്ററാണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ സാധിക്കും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇൻഡിക്കേറ്ററാണ് ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ മാറാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റിൻ്റെ ഡിമ്മും ബ്രൈറ്റുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഡിമ്മും ബ്രൈറ്റും നമുക്ക് ഡിസ്പ്ലേയിലും അതിൻ്റെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഹോണാണ്. ഹോണ് ആവശ്യത്തിന് നല്ല സൗണ്ടുള്ള ഹോൺ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഇനി നമുക്ക് മൈലേജിനെ കുറിച്ച് പറയാനെങ്കിൽ 130 വരെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ് 130 വരെ കിട്ടും കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെക്കൻഡ് മോഡൽ തന്നെ ഏകദേശം 119 എനിക്ക് മൈലേജ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഫസ്റ്റ് മോഡലിൽ പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു 130 വെളിയിൽ കിട്ടാനേ സാധ്യതയുള്ളൂ ആവശ്യത്തിന് നല്ല മൈലേജ് തന്നെയാണത് പക്ഷേ ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സെക്കൻഡ് മോഡലിലാണ് ഞാൻ ആദ്യത്തെ മൈലേജ് ടെസ്റ്റ് നടത്തിയത് അപ്പോൾ തന്നെ ആദ്യം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് 49 കിലോമീറ്റർ പെർ അവറാണ് സെക്കൻഡ് മോഡൽ കിട്ടിക്കൊണ്ടിരുന്നത് അതിനുശേഷം ബാറ്ററിയുടെ ഈ ഇൻഡിക്കേറ്റർ ലോ ആയതിന് ശേഷം ബാറ്ററി ലോ ആവുന്നതനുസരിച്ച് നമുക്കതിൻ്റെ സ്പീഡ് കുറഞ്ഞ് കുറഞ്ഞ് വരും സെക്കൻഡ് മോഡലിൻ്റെ സ്പീഡ് കുറഞ്ഞ് വരും ഏറ്റവും താഴെ എത്തിയിട്ടും നമുക്ക് എനിക്ക് ഫീൽ ചെയ്തത് ബാറ്ററിയുടെ മോഡൽ ഏറ്റവും താഴെ എത്തിയിട്ടും ഒരു 40 കിലോമീറ്റർ പെർ അവറിൽ പോകാൻ സാധിച്ചിട്ടുണ്ട് അത് ഒരു കുഴപ്പമില്ലാത്ത സ്പീഡ് തന്നെയാണ് പക്ഷേ ആ സമയത്തും ആ ലോ മോഡ് സമയത്തും നമുക്ക് സെക്കൻഡ് തേർഡ് മോഡോ ഫോർത്ത് മോഡോ ഒക്കെ ആക്കിക്കഴിഞ്ഞാൽ നമുക്ക് 50 മുകളിൽ 60 ഇടയ്ക്കും നമുക്ക് സഞ്ചരിക്കാൻ കഴിയും ഇതിൻ്റെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് 4 മണിക്കൂറാണ് അതിൽ 2 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് 80% ആവും ബാക്കി 20% ആവുന്നത് അടുത്ത 2 മണിക്കൂർ കൊണ്ടാണ് അതിന് കാരണം ഫാസ്റ്റ് ചാർജർ ആയതുകൊണ്ടാണ് 80% ഈ 2 മണിക്കൂർ കൊണ്ട് ആകുന്നത് നമുക്ക് 18 മുതൽ 21 രൂപ വരെയാണ് നമുക്ക് ഒറ്റ ചാർജിലാകുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 3 യൂണിറ്റോളം ചിലവാകുന്നുണ്ട് ഞങ്ങൾ ഒരിക്കൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 130-120 കിലോമീറ്ററുകൾ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും ഈ കുറഞ്ഞ തുകയിൽ സഞ്ചരിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ബെനിഫിറ്റാണ് എല്ലാ വാഹനങ്ങൾക്കും പോസിറ്റീവ്സ് മാത്രമല്ല ഒരുപാട് നെഗറ്റീവ്സും ഉണ്ട് അങ്ങനെ ബെല്ലിങ് ഓറയിൽ എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് നെഗറ്റീവ്സ് ഞാൻ പറയാം ഒന്നാമതായി ഷോക്ക് അബ്സർ ഷോക്ക് അബ്സറിനെ കുറിച്ച് പറയുമ്പോൾ മറ്റ് വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത്ര പെർഫോമൻസ് തരുന്നില്ല അതുപോലെ തന്നെ സീറ്റ് ഇത്തിരി ഹാർഡ് ആയതിനാൽ നമുക്ക് നടുവേദന ഫീൽ ചെയ്യുന്നു അതുമാത്രമല്ല വണ്ടിക്ക് ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട് മീൻസ് നമ്മൾ കട്ടറൊക്കെ ഇറക്കുമ്പോൾ ഒരു സൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട് പ്രത്യേകിച്ച് ബോക്സിൽ കട്ടറിൽ ഇറക്കുമ്പോൾ ബോക്സിൽ അത്യാവശ്യം സൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ നമ്മളൊരു ഇത്തിരി സ്പീഡിൽ പോവുകയാണെങ്കിൽ ഒരു 60-50 സ്പീഡിൽ പോകുമ്പോൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് മൾഗാർഡ് നല്ലവണ്ണം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് ഈ പ്രോബ്ലംസ് എല്ലാം ബെല്ലിങ് ഓറ പരിഹരിക്കുകയാണെങ്കിൽ ഈ പ്രൈസ് റേഞ്ചിൽ തന്നെ നല്ലൊരു ഓപ്ഷനാണ് ബെല്ലിങ് ഓറ വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരേക്കും ഗുഡ് ബൈ ഓക്കേ